കോലത്തുപാടം കോൾപ്പടവിലെ പമ്പിംഗിന്റെ ഉദ്ഘാടനം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു നിർവഹിച്ചു. കോൾപ്പടവിന് കനാൽ നിർമ്മാണത്തിന് 15 ലക്ഷം രൂപയും VCB നിർമ്മിക്കാൻ 5 ലക്ഷം രൂപയും അനുവദിച്ചതായി പ്രസിഡന്റ് പറഞ്ഞു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കോൾ കർഷകർക്ക് വേണ്ടി നടപ്പിലാക്കിയ വിവിധ പദ്ധതികളെ കുറിച്ച് സംസാരിക്കുകയും കോലത്തുപാടം കോൾപ്പടവിന് കനാൽ നിർമ്മാണത്തിന് 15 ലക്ഷം രൂപയും VCB നിർമ്മിക്കാൻ 5 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും തുക പോരാതെ വന്നാൽ ആവശ്യമായ തുക വകയിരുത്തുമെന്നും അവർ പറഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനില്ല. തീർച്ചയായിട്ടും നമ്മൾ കർഷകരുടെ കൂടെ നിൽക്കുന്ന ഒരു സമീപനമാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന അന്ന് മുതൽ ആ ഒരു സമീപനത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധി എന്ന് പറയുന്നത്, അതിൻ്റെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നതും നമ്മുടെ കാർഷിക മേഖലയാണ്. അത് കോൾപ്പാടങ്ങളും അത് ഉണ്ടകനും വിരിപ്പുമൊക്കെയുള്ള ധാരാളം കൃഷിഭൂമി നമുക്കുണ്ട്. കരയിൽ കൃഷി ചെയ്യുന്ന ഇടവിള കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രദേശമുണ്ട്. നമ്മൾ ഗൾഫിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശം എന്നുള്ളതിനൊപ്പം തന്നെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ ബ്ലോക്കിൻ്റെ എല്ലാ ഈ 5 പഞ്ചായത്തുകളിലും ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങൾ. ഇപ്പോൾ വെളിയങ്കോട് പഞ്ചായത്തിൽ മാത്രമാണ് കുറച്ച് കൃഷിസ്ഥലം കുറവുള്ളത്. ബാക്കി 4 പഞ്ചായത്തിലും ധാരാളം കോൾപ്പാടും അതേപോലെ തന്നെ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ഹൈലെവൽ കനാലിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു. കോൾപ്പടവ് പ്രസിഡന്റ് ബാലൻ ശേഖരത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ, പെരുമ്പടപ്പ് അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ വിനയൻ, വാർഡ് മെമ്പർ ഫയാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നെൽകർഷകർക്കുള്ള വിവിധ പദ്ധതികളെക്കുറിച്ച് എടപ്പാൾ കൃഷി ഓഫീസർ സുരേന്ദ്രനും ആലങ്കോട് കൃഷി ഓഫീസർ സുരേഷ് എന്നിവരും വിശദീകരിച്ചു. NC News എടപ്പാൾ. സ്കിൻ ആൻഡ് ഹെയർ സ്പെഷ്യാലിറ്റി ഹോമിയോ ക്ലിനിക്, നൂതന സാങ്കേതിക വിദ്യയും ഹോമിയോപ്പതി ചികിത്സാ രീതിയും സമന്വയിപ്പിച്ച് നിങ്ങളുടെ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. ഗ്രീൻ ഹോമിയോപ്പതി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോമിയോ ക്ലിനിക്, ഗോൾഡൻ ടവർ, പൊന്നാനി റോഡ്, എടപ്പാൾ.